സ്വാഗതം. അപ്പോൾ നമ്മൾ മുട്ടക്കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ടി 3 മുട്ട ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് 3 സബോളയാണ്. സബോളയും കറിവേപ്പിലയും മാത്രം മതി. മുളക് പൊടി ഇടുന്നില്ല കേട്ടോ അതിന്. എഗ്ഗ്, സബോള, കറിവേപ്പില, പിന്നെ കുരുമുളക് പൊടി, ബീഫ് മസാല, ഉപ്പ്, ഇത്ര സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ സ്റ്റൗ കത്തിക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഓയിലാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല കേട്ടോ. ചട്ടി നന്നായിട്ട് ചൂടാവട്ടെ. ഇവിടെ നിൽക്കഞ്ച് നിൽക്ക്, വീഴാണ്ട് നിൽക്കട്ടാ. സ്വത്ത് കിടന്നിട്ട് ഭയങ്കര ബഹള. അതിനനുസരിച്ചുള്ള അപ്പം അതിൻ്റെ വാശിയാണ്. അപ്പോൾ അതേ നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാണ്. ആവശ്യത്തിന് ഈ ഓയിൽ ചൂടായി വരുമ്പോൾ ഈ സബോള ഇട്ട് കൊടുക്കാം. എന്നിട്ട് തീ സ്ലിമ്മിൽ ഇട്ടിട്ട് ഇങ്ങനെ വഴറ്റി കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ട് വഴറ്റാം. സ്ലിമ്മിലൊക്കെ തന്നെ നന്നായിട്ട് വഴറ്റുന്നുണ്ട്. വേഗാവാൻ വേണ്ടിയിട്ട് ഇത്തിരി ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഉപ്പിട്ടിട്ടില്ല, നോക്കട്ടെ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കറണ്ട് പോയിട്ടാണ് ഇല്ലാണ്ടിരിക്കുന്നത്. വല്ലാണ്ട് അങ്ങോട്ട് വാടണ്ട കേട്ടോ. ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. എന്നിട്ട് നമുക്കൊരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുക്ക് ചെയ്യണം. അതിന് മുന്നേ നമുക്ക് മസാല ഇടാം. ഈസ്റ്ററിൻ്റെ ബീഫ് മസാലയാണ് ഇട്ടിരിക്കുന്നത്. ഈസ്റ്ററിൻ്റെ ഇത്തിരി കുരുമുളക് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് വഴറ്റാം. എനിക്കൊരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഉണ്ണി ഭയങ്കര വാശിയായി, കർശനായ ഉണ്ണി. ഞാനത് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് വേഗം കുക്ക് ചെയ്യാതെ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ കുക്ക് ചെയ്യാം നമുക്ക്. ചൂടുള്ള പഞ്ഞതൊക്കെ ഇപ്പോൾ എഗ്ഗ് ഇവിടെ ഞാൻ എഗ്ഗ് നമുക്ക് തൊലി പൊളിച്ച് നടുകുറിച്ച് വെക്കാം. ഇത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാട്ടോ. ഇനി നമുക്ക് മുട്ടയുടെ തുണ്ട് ഇടായിട്ടുണ്ട്. ഞാൻ തൊലി പൊളിച്ചിട്ട് വരാം. അപ്പോൾ അതേ മുട്ട നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് തന്നെ ഉപ്പുണ്ടോന്ന്, ഉപ്പ് പാകമുണ്ടോ നോക്കാം. അതുപോലെ തന്നെ മുട്ട ഈ ഒരു സമയത്തായിട്ട് ഇടാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കാം. അപ്പോൾ അത് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. മസാലയൊക്കെ ഒന്ന് മുട്ടയിൽ പിടിക്കാനായിട്ട് അന്ന് അടച്ച് വെച്ചിട്ട് തീ ഓഫ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ചാൽ മതി. അപ്പം നമ്മുടെ എഗ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹലോ,
അപ്പോൾ ഇതാ നമ്മുടെ കുക്കിങ്ങിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി പണിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വത്തിന് വാശിയ, സ്വത്തിനെ ഒന്ന് കുളിപ്പിക്കണം, സ്വത്തിന് ചോറ് കൊടുക്കണം. ഞാൻ അവൾക്ക് ആപ്പിൾ പുഴുങ്ങിയത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 12:30 ആകുമ്പോൾ ചോറിനുള്ളൂ. ഇനി കുളിപ്പിക്കണം, ഞാൻ ചോറൊന്ന് വാർത്തേക്കണം, പിന്നെ എനിക്ക് കുളിക്കണം. അതിനുള്ള പണി. അപ്പോൾ ശരി. അപ്പോൾ നാളത്തെ വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. ബൈ. വീഡിയോ ഇവിടെ നിർത്താണ് കേട്ടോ.